അപ്പൊ നിങ്ങൾ ഇന്ന് കാണാൻ ആഗ്രഹിച്ചത് തലശ്ശേരി ആർച്ച് ബിഷപ്പ് പമ്പ്ലാനിയുടെ ഒരു പ്രസ്താവനയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ ഇപ്പോൾ പൊതുവായിട്ട് ചാനലുകളിലും എല്ലാം പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം, ഞാൻ ആ പ്രസംഗം കേട്ടിട്ടില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രസംഗമായി വന്നിട്ടുള്ള കാര്യങ്ങൾ ഇതുവരെ അദ്ദേഹം നിഷേധിച്ചതായിട്ടും കാണുന്നില്ല. അതിലൊന്ന്, അദ്ദേഹം രക്തസാക്ഷികളെ അധിക്ഷേപിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞതായി മാധ്യമങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്, ഈ രക്തസാക്ഷികൾ കണ്ടവനോട് അനാവശ്യമായി കലഹിക്കാൻ പോയി വെടിയേറ്റ് മരിച്ചവരാണ്. ചിലർ പോലീസിനെ കണ്ട് പേടിച്ചോടി പാലത്തിൽ നിന്ന് തെന്നി വീണ് മരിച്ചവരാണ്. ഇതൊക്കെയാണ് രക്തസാക്ഷികളെന്നാണ് അദ്ദേഹം വിവക്ഷിച്ചിട്ടുള്ളത്. ഒരു ബിഷപ്പ്, അദ്ദേഹം ഒരു വലിയ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു മത ചിന്താഗതിക്കാരനും പ്രഭാഷകനും അതിൻ്റെ സനാതനധർമ്മങ്ങൾ പാലിക്കുകയും ചെയ്യുന്ന ഒരു മഹൽ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയായിട്ട് തന്നെയാണ് നാം കാണുന്നത്. അത്തരത്തിലുള്ള ഒരു ബിഷപ്പിൽ നിന്ന് ഇങ്ങനൊരു പ്രസ്താവന ഉണ്ടാകും എന്ന് ഞാൻ എന്നോട് ആദ്യം ഇത് ചോദിച്ച പത്രപ്രവർത്തകരോട് പറഞ്ഞു. അത്തരമൊരു ബിഷപ്പിൽ നിന്ന് ഇത്തരത്തിലൊരു പ്രസ്താവന ഉണ്ടാകും എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷേ മാധ്യമക്കാർ വീണ്ടും പറഞ്ഞത് അല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, അദ്ദേഹം ഒരു പരിപാടിയിൽ തന്നെ പ്രസംഗിച്ചിട്ടുള്ള കാര്യമാണ് എന്ന് അവർ വീണ്ടും റിപ്പോർട്ട് ചെയ്യുകയാണ്. നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മജി രക്തസാക്ഷിയാണ്. ഗാന്ധിജി രക്തസാക്ഷിയായത് പോലീസുകാരെ കണ്ട് ഏതെങ്കിലും പാലത്തിൽ നിന്ന് ഓടി വീട് മരിച്ചിട്ടാണ്. അതുപോലെ തന്നെ പിന്നെ കണ്ടവരോട് അനാവശ്യമായ കാര്യങ്ങൾക്ക് ഏറ്റുമുട്ടിയിട്ടാണോ ഗാന്ധിജി മരിച്ചത്? ഗാന്ധിജി തൊട്ട് ഇപ്പോൾ നമ്മൾ ഇന്ന് കണ്ണൂരിലാണ്. സുഡാനിൽ ഭീകരാക്രമണത്തിൽ വെടിയേറ്റ് മരിച്ച ആൽബർട്ടിൻ്റെ പിന്നെ മൃതശരീരം ആലക്കോട് ഇന്നാണ് സംസ്കരിക്കുന്നത്. ഇന്ന് പത്രത്തിൽ, ഇന്നലെയാണ് സംസ്കരിച്ചത്. പത്രത്തിലെല്ലാം ആ പടമുണ്ട്. ആൽബർട്ടിനെ വെടിവെച്ചു കൊന്നതല്ലേ? വെടിവെച്ചു കൊന്ന രക്തസാക്ഷികളെ ആദരവോടുകൂടി സ്മരിക്കുന്നതാണ് നമ്മുടെ സംസ്കാരം. ഇപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, മണിപ്പൂരിൽ കലാപമായിരുന്നു. മണിപ്പൂരിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിൽ വന്നു. മണിപ്പൂരിലെ മത അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ ഏതാണ്ട് 41%ത്തിലധികം ഹിന്ദുക്കളും അത്ര തന്നെ ക്രിസ്ത്യാനികളുമുള്ള സംസ്ഥാനമാണ്. ഈ ക്രിസ്തീയ മതവിഭാഗത്തിൽ തന്നെ ഗോത്രങ്ങളുണ്ട്. ആ ഗോത്രവിഭാഗങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ന്യായമായൊരാവശ്യമാണ് ക്രിസ്തീയ മതവിഭാഗത്തിൽപ്പെട്ട ഗോത്രങ്ങൾ ഉന്നയിച്ചത്. ആ ക്രിസ്തീയ മതവിഭാഗത്തിന് നേരെ എത്രമാത്രം ആക്രമണം നടന്നു! അത് കലാപമായില്ലേ? ഏറ്റുമുട്ടലായില്ലേ? ആക്രമണങ്ങളിൽ എത്ര പേരാ മരിച്ചത്? പോലീസ് വെടിവെപ്പിലും മറ്റും. ഇത് നമ്മുടെ കൺമുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ? കേരളത്തിൻ്റെ തന്നെ രാഷ്ട്രീയ സാഹചര്യം എടുത്താൽ 1948 മൊയാരത്ത് ശങ്കരൻ. കോൺഗ്രസിൻ്റെ ചരിത്രം മലയാളികളെ പഠിപ്പിച്ച, എഴുതി തയ്യാറാക്കി മലയാളികൾക്ക് നൽകിയ
ഗാന്ധിയനായ ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു മൊയ്യാരത്ത് ശങ്കരൻ. അദ്ദേഹത്തെ ഇരുമ്പ് ആണിയടിച്ച പട്ടിക കൊണ്ടടിച്ച് ഭീകരമായി ആക്രമിച്ച് ജീവച്ഛവമാക്കി പോലീസിനെ ഏൽപ്പിച്ചു. ബാക്കി ദൗത്യം പോലീസ് നിർവഹിച്ചു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടന്നിട്ടാണ് അവസാനം പിറ്റേ ദിവസം മരണപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പോലും ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. എവിടെയോ അറിയാത്ത സ്ഥലത്ത് സംസ്കരിക്കുകയാണ് 48 ചെയ്തത്. നമ്മുടെ നാട്ടിലെ തന്നെ എത്രമാത്രം അനുഭവങ്ങളുണ്ട്. സഖ വഴീക്കോടൻ ചെട്ടിയങ്ങാടി തെരുവിൽ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്ന അവസരത്തിലല്ലേ കുത്തിക്കൊന്നത്. കേരളത്തിലെ നിയമസാമാജികനായ കുഞ്ഞാലിയെ വെടിവെച്ചല്ലേ കൊന്നത്. എത്രയെത്ര സംഭവങ്ങളുണ്ട്. അടുത്ത കാലത്താണ് തലശ്ശേരി കടപ്പുറത്ത് മത്സ്യത്തൊഴിലാളിയായിട്ടുള്ള ഹരിദാസൻ മത്സ്യം പിടിച്ച് വീട്ടിലേക്ക് എത്തി, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ് അവിടെ വളഞ്ഞിരുന്ന RSS സംഘപരിവാർ ആക്രമിച്ച് വീട്ടിൻ്റെ മുമ്പിലിട്ട്, കുടുംബാംഗങ്ങളുടെ മുമ്പിലിട്ട് ഹരിദാസനെ വെട്ടിക്കൊന്നത്. ഇങ്ങനെ ഒരുപാട് ദുരനുഭവങ്ങൾ നമ്മുടെ മുമ്പിലില്ലേ. ഇവരെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ് മരിച്ചു വീണത്? അവരാരെങ്കിലും ആക്രമിക്കാൻ പോയിട്ടാണ്? മഹാത്മജി ആരെങ്കിലും ആക്രമിക്കാൻ പോയിട്ടാണ് രക്തസാക്ഷിയായത്? മഹാത്മജിയുടെ രക്തസാക്ഷി ദിനം, രക്തസാക്ഷി ദിനമായിട്ട് ഇന്ത്യക്കാർ സ്മരിക്കുകയാണ്, ലോകം സ്മരിക്കുകയാണ്. അങ്ങനെയുള്ള രക്തസാക്ഷികളെയൊക്കെ ഇങ്ങനെ അവമാനിക്കാൻ എന്താണ് കാരണമെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെ രക്തസാക്ഷികളെ അവമാനിച്ച് ബിഷപ്പിൻ്റെ നടപടി, അദ്ദേഹം അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഒരു ബിഷപ്പ് അങ്ങനെ ചെയ്യില്ല എന്ന വിശ്വാസിയാണ് ഞാൻ. ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന അദ്ദേഹം പിൻവലിച്ച് അത് നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സ്വാഗതാർഹമാണ്. അല്ല, അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയാണ്? ഇന്ന് ഇന്ത്യയിൽ RSS സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളില്ലേ? 2018 327 ക്രിസ്തീയ മതവിഭാഗങ്ങൾക്ക് നേരെയും പള്ളികൾക്ക് നേരെയും നടത്തിയിട്ടുള്ള, ചർച്ചുകൾക്ക് നേരെ നടത്തിയിട്ടുള്ള ആക്രമണത്തിൽ കേസെടുക്കേണ്ടി വന്ന രാജ്യമാണ് ഇന്ത്യ. ഓരോ വർഷങ്ങളിലും അത് വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ഇപ്പോഴേതാണ്ട് ഒരു 600 അധികം ചർച്ചകൾ, കേസുകൾ ഇത് സംബന്ധിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മതനിരപേക്ഷത കാത്തുസൂക്ഷിക്കാൻ ഇന്ത്യയിലെ ഇടതുപക്ഷങ്ങളും ജനാധിപത്യ പ്രസ്ഥാനങ്ങളും മതവിശ്വാസികളും എല്ലാം ഒന്നിച്ചിറങ്ങി പ്രവർത്തിക്കുന്ന കാലഘട്ടമാണിത്. അതുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള ബിഷപ്പിൻ്റെ പ്രസ്താവന ആരെ സഹായിക്കാനാണ്? എന്താണ് ലക്ഷ്യമിടുന്നത്? ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അദ്ദേഹം പ്രസംഗിച്ചത് ചെറുപുഴ പള്ളിക്കടുത്ത് വെച്ചാണ്. 1977 ഞങ്ങളുടെ അവിടുത്തെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകനായിട്ടുള്ള, എല്ലാവരും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന തങ്കച്ചൻ ആ ചെറുപുഴ ടൗണിൽ കുത്തിമലർത്തപ്പെട്ട, നടന്നു പോകുമ്പോൾ കുത്തിമലർത്തിയതാണ്. ഇങ്ങനെ ഒട്ടനവധി അനുഭവങ്ങൾ നമ്മുടെ ഓരോ പ്രദേശങ്ങളിലും എടുത്താറുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലെല്ലാമുള്ള ഒരു കാര്യങ്ങളെ എങ്ങനെയാണ് രക്തസാക്ഷികളെ അവമാനിക്കാൻ തോന്നുന്നത്? രക്തസാക്ഷികൾ എന്ന് നമ്മൾ നാമകരണം ചെയ്യുന്നത് പൊതുരംഗത്ത് പൊതു താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരെ വർഗശത്രുക്കൾ, വർഗീയ ശക്തികൾ, ഫാസിസ്റ്റ് ശക്തികൾ നിഷ്ഠൂരമായി അവരെ ഇല്ലായ്മ ചെയ്യാൻ, അതുവഴി ഒരു പുതിയ രാഷ്ട്രീയ ആശയത്തെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ ചെറുക്കുകയാണ്
അങ്ങനെ ചെറുക്കുന്നവരെയാണ് കശാപ്പ് ചെയ്യുന്നത്. അവരുടെ ആ വേർപാടിനെ, അവരുടെ ജീവിതത്തെ സ്മരിക്കുകയാണ്. അവരുടെ ജീവൻ അപകടപ്പെട്ട ആ സംഭവത്തെ രക്തസാക്ഷിത്വം എന്നാണ് നാം വിവക്ഷിക്കുന്നത്. പൊതുജനങ്ങൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്ന പൊതുപ്രവർത്തകരെ, സാമൂഹ്യ പ്രവർത്തകരെ, സേവകന്മാരെ, അവർ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുണ്ട്, വ്യത്യസ്ത മതവിശ്വാസികളും ദൈവവിശ്വാസികളുമുണ്ട്. അത്തരത്തിലുള്ളവരെ കൊല ചെയ്യപ്പെടുന്നത്, ഈ ഇത്തരത്തിലുള്ള രക്തസാക്ഷികളായി തീരുന്നത് എങ്ങനെയാണ് അവമാനിക്കാൻ തോന്നുന്നത്? അദ്ദേഹം എന്തടിസ്ഥാന, ഞാൻ നിങ്ങൾ പറഞ്ഞതിൽ വിശ്വസിക്കുകയാണ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തികച്ചും തെറ്റായിട്ടുള്ളൊരു നടപടിയാണ്. അത് ക്രിസ്തീയ മതവിഭാഗത്തിന് കൂടി എതിരായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ഒരു ന്യൂനപക്ഷ മതവിഭാഗം, അവരുടെ മുമ്പിൽ ഒട്ടനവധി സംഭവങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു, അത്തരമൊരവസരത്തിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള നാടിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച പൊതുപ്രവർത്തകരെ, രക്തസാക്ഷികളെ അപമാനിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് വ്യാഖ്യാനിച്ച് പോയാൽ നമുക്ക് യേശുദേവൻ പാവപ്പെട്ടവർക്ക്, പട്ടിണിടക്കുന്നവർക്ക്, ജനങ്ങൾക്ക് വേണ്ടി ജീവിതം ഹോമിച്ച ഒരു മതപ്രവാചകനായിരുന്നു, ജീവിതം അർപ്പിച്ചൊരു വലിയ ക്രിസ്തീയ മതത്തിൻ്റെ സന്ദേശങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം എന്നതിനെ വിശേഷിപ്പിക്കാം ചൂണ്ടുപലകയായിരുന്നു. ആ യേശുദേവൻ്റെ ലോകമാണിത്. അതുപോലെ തന്നെയാണ് ഇന്ത്യയിൽ തന്നെ ഒട്ടനവധി ദേശീയ നേതാക്കൾ, സാമൂഹ്യ പ്രവർത്തകർ. ഇപ്പോൾ തന്നെ നമുക്കെല്ലാം അറിയാം, ഫാദർ സ്റ്റെയിൻസ്വാമി ജയിലിൽ കിടന്ന് യാതൊരു അനുഭവിച്ച 90 വയസ്സ് കഴിഞ്ഞ മനുഷ്യനാണ്. എന്താ അദ്ദേഹത്തിൻ്റെ മേലെ കുറ്റം? ജയിലിൽ നരകയാതന അനുഭവിച്ച് രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച രക്തസാക്ഷിയാണ്. അതുകൊണ്ട് ഒരിക്കലും സാധാരണഗതിയിൽ നടത്താൻ പാടില്ലാത്ത ഇത്തരം പ്രസ്താവനകൾ ചെയ്യുന്നത് വളരെയധികം, പ്രത്യേകിച്ച് മതപുരോഹിതന്മാർ ശ്രദ്ധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അവരെ തന്നെ കുറ്റവാളികളാക്കാനും മതത്തെ തന്നെ സമൂഹത്തിൻ്റെ മുമ്പിൽ പരിഹസിക്കാനും ഇത്തരം നടപടികൾ ഇടയാക്കിയേക്കും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന എനിക്ക് എന്തുകൊണ്ടാണ് നടത്തിയത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അദ്ദേഹം തന്നെ ആ കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തത വരുത്തിയാലേ അത് സംബന്ധിച്ച് ഇനിയും പ്രതികരിക്കാൻ കഴിയും. അതുകൊണ്ട് ഞാൻ സാമാന്യഗതിയിൽ ഒരു മതപുരോഹിതൻ ഇങ്ങനെ ചിന്തിക്കുന്ന ആളായി ഞാൻ കണക്കാക്കുന്നില്ല. ഒരു ബിഷപ്പ് ഇങ്ങനെ പറയുന്ന ഒരാളായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. എൻ്റെ മനസ്സിൽ ഒട്ടനവധി ബിഷപ്പുമാരും ഒക്കെ എനിക്ക് നേരിട്ടും അല്ലാതെയുമായൊക്കെ ബന്ധമുള്ള ഒട്ടനവധി പേരുണ്ട്. അവരുടെ എല്ലാം അടുത്ത ബന്ധം പുലർത്തിയുള്ള ഒരാളെന്നുള്ള നിലയിൽ ഒരു ബിഷപ്പും ഇങ്ങനെ പ്രതികരിക്കും എന്നെനിക്ക് തോന്നിയിട്ടില്ല. ബിഷപ്പ് പമ്പ്ലാനിയുമായിട്ട് തന്നെ എനിക്ക് നേരിട്ട് പരിചയമുള്ള ആളാണ്. അദ്ദേഹവും ഇങ്ങനെ പ്രതികരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. പക്ഷെ പ്രതികരിച്ചു എന്ന് മാധ്യമ സുഹൃത്തുക്കൾ വീണ്ടും വീണ്ടും പറയുമ്പോഴാണ് അത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്താനും കാര്യങ്ങൾ പറയാൻ നിർബന്ധിക്കപ്പെടുന്നത്. RSS സംഘപരിവാറിനെയോ രാജ്യത്തിലെ വർഗീയ ഫാസിസ്റ്റ് ശക്തികളെയോ ഒരു തരത്തിലും ആരും പ്രോത്സാഹിപ്പിക്കാനോ സഹായിക്കാനോ പാടുള്ളതല്ല. ചിലപ്പോൾ ഈ സംഘപരിവാർ ഫാസിസ്റ്റ് ശക്തികൾ പലരെയും ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നുണ്ട്, അധികാര ദുർവിനിയോഗം നടത്തുന്നുണ്ട്. അതിൻ്റെ മുമ്പിൽ തലകുനിക്കുകയല്ല, മഹത്തായ സന്ദേശം ഉയർത്തിപ്പിടിച്ച് ജനസേവനത്തിൻ്റെ വഴികളിലൂടെയും മൺമറഞ്ഞു പോയ, നാടിനു വേണ്ടി ജീവനർപ്പിച്ച മഹൽ വ്യക്തികളെയെല്ലാം സ്മരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനാണ് കഴിയേണ്ടത് എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ പ്രസ്താവന
ആരെ സഹായിക്കാനാണ് എന്നുള്ളത് നമുക്കൊക്കെ ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കട്ടെ, അപ്പോഴത് സംബന്ധിച്ച് പറയാം. ഞാൻ പറയുന്നത് മഹാൽപ്പജി നമ്മുടെ മുമ്പിലല്ലേ, രക്തസാക്ഷിയല്ലേ നമ്മുടെ മുമ്പിൽ. തലശ്ശേരി കടപ്പുറത്ത് വീട്ടിന് മുമ്പിൽ നിഷ്ഠൂരം കൊലയപ്പെട്ട ഹരിദാസില്ലേ, അഴീക്കോടൻ്റെ ഓർമ്മകൾ നമ്മുടെ മുമ്പിലില്ലേ, എത്രയെത്ര ഓർമ്മകൾ. ഇനി ഒരുപാട് ഇതിലൊന്നും ചുരുങ്ങുന്നതല്ല നമ്മുടേത്. ഇപ്പോൾ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന മണിപ്പൂരിൻ്റെ സംഭവങ്ങളില്ലേ, ആ രക്തസാക്ഷികൾ. രക്തസാക്ഷികൾ എന്ന് പറയുന്നത് നാടിന് വേണ്ടി പൊതു താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൽ ജീവൻ ബലിയർപ്പിക്കേണ്ടി വരുന്നവരെയാണ് രക്തസാക്ഷികൾ ഇന്ന് നമ്മൾ സ്മരിക്കുന്നത്. അത് രക്തസാക്ഷികൾ എല്ലാ പാർട്ടിയിലും പെട്ടവരുണ്ടാകും, പൊതു നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ മരിച്ചിട്ടുള്ളവർ, അവരെ എല്ലാം സ്മരിക്കുന്നുണ്ട്. ഓരോ പാർട്ടിക്കാരും അവരെ എല്ലാ രക്തസാക്ഷികളായി സ്മരിച്ചുകൊണ്ട് നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. പ്രത്യേക ശാസ്ത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കും പലരും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ടാകുക. പക്ഷെ അവരെ എല്ലാം ഓരോ പാർട്ടിക്കാരും രക്തസാക്ഷികളായിട്ട് തന്നെയാണ് സ്മരിക്കുന്നത്. അവരെ ഒന്നും അപമാനിക്കുന്നത്, ഏത് രക്തസാക്ഷിയാവട്ടെ, അപമാനിക്കുന്നത് ഗുണം ചെയ്യുന്നതല്ല. രക്തസാക്ഷി എന്ന് പറഞ്ഞ് പൊതുവെ നാടിൻ്റെ നന്മ ചെയ്യുന്ന മഹൽ വ്യക്തിത്വത്തെ അവരുടെ ജീവിതത്തെ പരിഹസിക്കുന്നത് തെറ്റായിട്ടുള്ള നടപടിയാണ്. ഞാൻ ചോദിക്കുകയാണ്, ഇതാരെ സഹായിക്കാനാണ്, എന്തിനു വേണ്ടിയിട്ടാണ്? അത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടാകേണ്ടതാണ്. എന്താ പ്രശ്നം എന്നറിയോ, ഇന്ത്യ ഗവൺമെന്റ് പാസാക്കിയിട്ടുള്ള വന നിയമങ്ങൾ, വന്യമൃഗ സംരക്ഷണ നിയമമുണ്ട്. ആ വന്യമൃഗ സംരക്ഷണ നിയമം അനുസരിച്ച് ഇപ്പം നിങ്ങൾ വലിയ വിഷമുള്ള പാമ്പിനെ പിടിച്ചു, നിങ്ങൾക്ക് തെലികൊല്ലാൻ പറ്റുമോ? കാട്ടു കൊണ്ടുപോയി വിടണം. വന്യമൃഗങ്ങളുടെ ആക്രമിക്കുന്നു, മനുഷ്യനെ കൊല്ലുന്നു, ഇവിടെ പിടിവെക്കാൻ പറ്റില്ല, തല്ലിക്കൊല്ലാൻ പറ്റില്ല. നമ്മുടെ ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ, ഒരാളെ പുലി പിടിക്കാൻ വന്നു, പുലിയുമായി ഏറ്റുമുട്ടി, അദ്ദേഹം പുലിയെ കൊന്ന്, അദ്ദേഹത്തിന് പരിക്ക് പറ്റി, അദ്ദേഹത്തിന് നേരെ കേസെടുക്കേണ്ടി വന്നില്ലേ? ഇവിടുത്തെ നിയമമാണത്, ആ നിയമം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അത് സംസ്ഥാന ഗവൺമെൻറിൻ്റെ അധികാരപരിധിയിൽ പെടുന്നതല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അധികാരപരിധിയിൽപ്പെടുന്ന നിയമമാണത്. അത് പരിപാലിച്ചില്ലെങ്കിൽ അതിൻ്റെ മേലെയാണ് പിന്നെ ബഹളം. എങ്കിലും ഇതിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ള നില നോക്കി, അതാണ് എനിക്ക് തോന്നുന്നത്, ഇന്ന് വനം വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ കൊല്ലാൻ പറ്റില്ല, എന്നാൽ ജനങ്ങൾക്ക് രക്ഷ കൊടുക്കാൻ മയക്കുവെടി വെക്കാമോ എന്ന കാര്യം കൂടി പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ പലതിലും കോടതി ഇടപെടുന്നുണ്ട്. അരിക്കൊമ്പൻ്റെ കാര്യത്തിൽ കോടതി ഇടപെട്ടില്ലേ? അപ്പോൾ കോടതി ഇടപെടാം. കേന്ദ്ര നിയമങ്ങളുണ്ട്, വനസംരക്ഷണ നിയമമുണ്ട്, കുറേ പ്രകൃതി സ്നേഹികളുണ്ട്, മൃഗസംരക്ഷണ സ്നേഹികളുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അതിനെയെല്ലാം പരിശോധിച്ചുകൊണ്ട് ജനസംരക്ഷണം, അതിനെന്ത് ചെയ്യാൻ സാധിക്കും? അതാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്, അതാണ് ആനമതിൽ നിർമ്മിക്കുന്നത്, ആനകളെ കാട്ടിലേക്ക് തിരിച്ചയക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. ഈ കാട്ടുപോത്തിൻ്റെ കാര്യത്തിലും ഇപ്പോൾ അതാണ് സ്വീകരിക്കുന്നത്. അവിടെ വിമർശനമൊന്നുമില്ല, അത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്നൊരു ഗവൺമെൻറ് പ്രോഗ്രാമാണ്. ആ ഗവൺമെൻറ് പ്രോഗ്രാമിൽ ബന്ധപ്പെട്ടവരെല്ലാവരും ഉണ്ട്. എന്തിന്? ഞാൻ ഇന്നലെ എനിക്ക് ഇവിടെ കുറേ ദിവസങ്ങളായിട്ട് ഈ എൽ ഡി എഫിൻ്റെ മണ്ഡല റാലികളും പരിപാടികളുമാണ്. ജോസ് കെ മാണിയുടെ അദ്ദേഹം എം പി ആണ്.
ഇവിടെ ആർക്ക് എന്തെല്ലാം ആഗ്രഹിക്കാം? ആഗ്രഹത്തിന് അതിരുകളില്ലല്ലോ. നിരാശയിൽ നിന്ന് ആഗ്രഹമുണ്ടാവും. ആഗ്രഹിച്ചിരിക്കട്ടെ. ഇടതുപക്ഷത്തിന് എന്തിനാ കൊഴിഞ്ഞുപോക്ക്? കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് കൂടുതൽ ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ഒഴുക്കിനനുസരിച്ചിട്ടുള്ള പ്രതികരണങ്ങൾ എല്ലാ രംഗങ്ങളിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തിപ്പെടും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ വികസിക്കും. UDF ദുർബലപ്പെടും. UDFിൻ്റെ കടുത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ ഇന്ന് അവർക്കകത്തുണ്ട്. അത് ശക്തിപ്പെടാനുള്ള സാഹചര്യമാണ്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനോപകാരപ്രദമായ ഒട്ടനവധി കാര്യങ്ങൾ നൽകി ഈ കേരളത്തെ ഒരു പുതിയ കേരളമാക്കി എല്ലാ ജനകീയ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുകയാണ്. അതിനോടൊപ്പമായിരിക്കും ജനങ്ങൾ. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തിപ്പെടും, UDF ദുർബലപ്പെടും. ഇപ്പോഴതൊന്നും ആരും ആലോചിച്ചിട്ടുള്ളൊരു വിഷയമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യത്തെ 5 വർഷം 600-ൽ 588 മാർക്കുണ്ട്. ഇപ്പൊ 900 അഞ്ചു വർഷത്തേക്കുള്ള മാർക്ക്. ആ 900 ഇനി 3 വർഷം കൊണ്ട് 900 മേലെ എത്തും. അപ്പൊ 100% ഒരു പ്ലസ് മാത്രമല്ല, അതിൻ്റെ അപ്പുറത്ത് കിടക്കും. അതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കേരളം മാറും. UDF ഇവിടെ നിഷ്ഭ്രമമാകും. അത് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇപ്പോഴവർ വെപ്രാളം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അതിനെന്താ 2 മണിക്കൂർ അവിടെ പോയി കുത്തിയിരിക്കാൻ വലിയ പ്രശ്നമാണ്. നിങ്ങളെല്ലാം ഈ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എല്ലാ പാർട്ടികളും ചിന്തിക്കേണ്ടി വരും. ആ ചിന്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിരിക്കും.